ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ വരും, നിങ്ങൾക്ക് അപ്പോൾ കാണാം. ഇത് ഫുൾ ചെയ്യണത് ചെറിയ വാഴയാണ്, ഒറ്റ ചെറിയ വാഴ, എന്താ അഗ്രികൾച്ചറിൻ്റെ ഒരു മോഡൽ സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ കാണാം. പുതിയ മോഡലാണ്. ഇന്നലെ ആ ചെടി കുറേ ദിവസമായിട്ട് ഈ ഗ്രോ ബാഗിൽ ഉണ്ടായത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് വന്ന് കുഴിച്ചിടാനേ പറ്റുള്ളൂ. വാഴ നമ്മൾ ചെറിയ വലിയ വാഴ ഇവിടെയൊക്കെ അതിൻ്റെ ചൂട്ടിൽ ലേശിച്ച് ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുള്ളത് മുഴുവൻ വളരാനും കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. മണ്ണിൻ്റെ കേടും പുളിപ്പും ഇതൊക്കെ ഒന്ന് മാറാനും അതും ശരിയാണ്. ലേശം പറഞ്ഞു കൊടുക്കാൻ നനച്ചു കൊടുക്കും.